നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ പറയുന്നത് പുണർതം വിശാഖം പൂരട്ടാതി ചേർന്ന ജന്മാനു ജന്മനാളുകൾക്ക് 48 വയസ്സിന് മുകളിലുള്ളവരുടെ കാൽചിന്തന മെത്തേഡിലുള്ള ശനിമാറ്റത്തെക്കുറിച്ചാണ്. ഇപ്പോൾ പുണർതം വിശാഖം പൂരട്ടാതി ജന്മാനു ജന്മനാളുകൾക്ക് മേടചിങ്ങ ധനു മെത്തേഡിലാണ് ശനിമാറ്റം മനസ്സിലാക്കേണ്ടത്. 48 വയസ്സിന് മുകളിലുള്ളവർക്ക് മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ, പുണർതം വിശാഖം പൂരട്ടാതി നക്ഷത്രക്കാർക്ക് മേടൻ രാശിയായിട്ട് കണക്കാക്കുമ്പോൾ മേടൻ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. ഇപ്പോൾ 11 സർവാഭീഷ്ടത്തിൽ കുംഭൻ രാശിയിൽ നിന്നിരുന്ന ശനിയാണ് 10 കർമ്മത്തിലേക്ക് വന്നിരിക്കുന്നത്, കണ്ടകശനിയായിട്ട് മാറിയിരിക്കുന്നു. ഇവിടെ 12 നിൽക്കുന്ന വ്യാഴം നമ്മുടെ ജ്യോതിഷ രീതി പ്രകാരം ഒരു രാശി പിന്നോട്ട് 11. അപ്പോൾ 11 സർവാഭീഷ്ടത്തിൽ വ്യാഴം മാത്രമാണ് ഇവിടെ സഹായസ്ഥാനത്ത്. അപ്പോൾ രാഹുവിൻ്റെ തടസ്സവും അതേപോലെ ശനിയുടെ തടസ്സവും എല്ലാം തീർക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസനിയിൽ നിത്യം നടത്തപ്പെടുന്ന ധൂമനിവേദ്യം, വെറും 50 രൂപയുള്ളൂ. ആഴ്ചയിൽ ഒരു ധൂമനിവേദ്യം നടത്തി, മാസത്തിൽ 4 ധൂമനിവേദ്യം നടത്തി, നിത്യവും 1 രൂപ നാണയം തലയ്ക്കൊഴിഞ്ഞു വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ കലൂർ പേരമംഗലം വാഴും നാഗരാജാവേ, എന്നെയും എൻ്റെ കുടുംബത്തെ ഒന്ന് രക്ഷപ്പെടുത്തി തരണേ എന്ന പ്രാർത്ഥനയോട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു കാണുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിത്യം നടത്തപ്പെടുന്ന ഹരിദ്ര ഹോമം നടത്തിയാലും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു കാണുവാൻ സാധിക്കും. ഇവിടെ 22 ക്ഷേത്രങ്ങളാണുള്ളത്. അതേപോലെ തന്നെ 22 ക്ഷേത്രങ്ങളിൽ പ്രണവമലയിൽ ശനീശ്വര ക്ഷേത്രമുണ്ട്. ശനീശ്വരന് സമ്പൂർണ്ണ ദേവപൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രം, മറ്റുള്ളിടത്തെല്ലാം നവഗ്രഹ സങ്കല്പമാണ്. അപ്പോൾ ഇവിടെ ദേവനായിട്ട് സമ്പൂർണ്ണമായിട്ട് തന്നെ ശനീശ്വര പ്രതിഷ്ഠയ്ക്ക് പൂജ നടത്തുമ്പോൾ ഭഗവാന് എണ്ണ അഭിഷേകം നടത്താം, എണ്ണഹോമം നടത്താം, അതേപോലെ തന്നെ നീരാഞ്ജനം വഴിപാട് നടത്താം. നീരാഞ്ജനത്തിന് 105 രൂപയുള്ളൂ. അതേപോലെ കടുംബായസം നടത്താം. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രമുള്ള അയ്യപ്പന് നെയ്യ് അഭിഷേകം നടത്താം. അതേപോലെ തന്നെ നെയ്യ് ഹോമം നടത്താം. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ 22 ക്ഷേത്രങ്ങളിലും ആയുധ സമർപ്പണം നടത്തിയാൽ, 22 ക്ഷേത്രങ്ങളിൽ നാളികേരം മുട്ടറക്കൽ വഴിപാട് നടത്തിയാലും അത്യപൂർവ ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ മഹാഗണപതിയുണ്ട്, ക്ഷിപ്രഗണപതിയുണ്ട്, ശക്തി ഗണപതിയുണ്ട്, കാര്യസിദ്ധി ഗണപതിയുണ്ട്, നവനീത ഗണപതിയുണ്ട്, ഏകാക്ഷരി ഗണപതിയുണ്ട്, ഉദ്ദിഷ്ട ഗണപതിയുണ്ട്, ബാലഗണപതിയുണ്ട്. ഈ 8 ഗണപതി ക്ഷേത്രങ്ങളിലും മഹാഗണപതിയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ, മഹാഗണപതിയാണ് ഏതൊരു കാര്യങ്ങൾക്കും തീർപ്പുണ്ടാക്കി തരുന്നു, ക്ഷിപ്രഗണപതിയാണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ തീർപ്പാക്കി തരുന്നു, ശക്തി ഗണപതിയാണെങ്കിൽ ദമ്പതികൾ തമ്മിലുള്ള കലഹം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും, അതേപോലെ തന്നെ ബലാബല കാര്യങ്ങൾക്ക് ശത്രുക്കളെ ഒതുക്കുന്നതിന് വേണ്ടിയിട്ടും, കാര്യസിദ്ധി ഗണപതിയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫീസ് കാര്യങ്ങൾക്ക് പെട്ടെന്ന് പേപ്പറുകൾ ലഭിക്കുന്നതിന്, വിദേശ ജോലികൾ തരപ്പെടുന്നതിന്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഇൻ്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ ഗുണം ലഭിക്കുന്നതിന്, ഏകാശ്വരി ഗണപതിയാണെങ്കിൽ ഓർമ്മക്കുള്ളവർക്ക് പരീക്ഷാ സമയങ്ങളിലെല്ലാം പരീക്ഷയെല്ലാം നല്ല ബുദ്ധി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഏകാശ്വരി ഗണപതിക്ക്. നവനീത ഗണപതിയാണെങ്കിൽ നല്ല ആഹാര സാധനങ്ങൾ കഴിക്കുന്ന, രോഗശമനത്തിന്, രോഗമില്ലാത്ത ഏതൊരു മനുഷ്യരാണുള്ളത്, അപ്പോൾ രോഗശമനത്തിന് നവനീത ഗണപതിയുടെ തിരുസന്നിധിയിൽ ഹോമക്രിയാദികൾ നടത്തിയാൽ മതിയാകും. ഉദ്ദിഷ്ട ഗണപതിയാണ് കുടുംബകലഹങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട്, അടുക്കള സമൃദ്ധി വരുത്തുന്നതിന് വേണ്ടി ഉച്ചിഷ്ട ഗണപതി എന്നു പേരുള്ള ഉദ്ദിഷ്ട ഗണപതിക്ക് ഹോമക്രിയാദികൾ നടത്തിയാൽ. ബാലഗണപതിയാണെങ്കിൽ 13 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾ വല്ലാത്തൊരവസ്ഥയിൽ കുട്ടികൾ ബുദ്ധിമുട്ടിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുന്നതിന് വേണ്ടി ബാലഗണപതി ഭാവത്തിന് വഴിപാടുകൾ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ 22 ക്ഷേത്രങ്ങളുണ്ട്. 22 ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ പൂജാ സംവിധാനങ്ങൾ ഒരുക്കുമ്പോൾ ഇവിടെയെല്ലാം എല്ലാ ഗണപതി ഭാവങ്ങളിലും നാളികേരം എറിഞ്ഞുടയ്ക്കാം. അതേപോലെ തന്നെ ഉണ്ണിയപ്പ നിവേദ്യം നടത്താം, ഹോമക്രിയാദികൾ നടത്താം. അപ്പോൾ ഏതൊരു വഴിപാട് ചെയ്താലും അതിനെല്ലാം സമ്പൂർണ്ണ ഫലം ലഭിക്കുന്ന ഈ പുണ്യ ദേവലോകത്തിലേക്ക് ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഞാൻ ഈ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കുന്നതിന് വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ജീവിത പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്തി ഇവിടെ നിന്ന് പരിഹാരങ്ങൾ തേടുവാൻ സാധിക്കും. ഏതൊരു മനുഷ്യർക്കും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന ലക്ഷ്യത്തോടുകൂടി സനാതനധർമ്മ സംഘം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതിമത വ്യത്യാസമില്ലാതെ, പ്രവേശന ഫീസില്ലാതെ, മാസവരിയില്ലാതെ ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിക്കാം. അതിനുവേണ്ടി സ്റ്റാഫുകളുടെ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക, ഞങ്ങൾക്ക് ഇതിനകത്ത് അംഗമാകണം, ഇന്ന ജില്ലയിലാണെന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രം ഉണ്ടായാൽ മതി. സൗജന്യ തീർത്ഥാടനം കൂടി ഒരുക്കിയിട്ടുണ്ടെന്ന യാഥാർത്ഥ്യം കൂടി അറിയിച്ചു കൊള്ളുന്നു. ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. നമസ്കാരം, എൻ്റെ പേര് പ്രിയ, ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2 വർഷം മുമ്പ് സാറിൻ്റെ അടുത്ത് ഇങ്ങനെ എനിക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ സാറിൻ്റെ അടുത്ത് പോയി നോക്കിയിരുന്നു. അപ്പോൾ സാർ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും ഇങ്ങനെ ഒരു പൂജയാണ് അതിനുള്ള ഒരു പരിഹാരം എന്ന് സാറ് പറയുകയും ചെയ്തപ്പോൾ ഞാൻ പിറ്റത്തെ മാസം തന്നെ സാറിൻ്റെ അടുത്ത് സ്പെഷ്യൽ പൂജയ്ക്ക് പൈസ ബുക്ക് ചെയ്ത് പൂജയ്ക്ക് വന്നു. അതിനുശേഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളെല്ലാം ഉണ്ടായി. പിന്നെ വീണ്ടും ഞങ്ങൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ബുദ്ധിമുട്ട് വന്നു. വീണ്ടും ഞാൻ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ സാർ പറഞ്ഞു വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്,
ബാധാദോഷങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കുറച്ച്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒന്ന് സാറിൻ്റെ അടുത്ത് നിന്ന് പൂജ ചെയ്തു. വെറും 1000 രൂപ മാത്രം ദക്ഷിണ കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ ആ പൂജയിൽ വീണ്ടും പങ്കെടുത്തത്. വീണ്ടും ഞങ്ങൾക്ക് ശേഷം കുറച്ച് നാൾ പിന്നെയും ഞങ്ങളിപ്പോൾ നല്ല രീതിയിൽ തന്നെ ബിസിനസ് എല്ലാം മുന്നോട്ട് പോയി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും നല്ല സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു ബിസിനസ്സിൽ. വീണ്ടും ഞങ്ങൾ സാറിനെ വിളിച്ച് നോക്കുകയും സാറ് വീണ്ടും ഇങ്ങനെ പ്രശ്നങ്ങളെല്ലാം വന്നിട്ടുണ്ടെന്ന് പറയുകയും ഞങ്ങളിപ്പോൾ വീണ്ടും ഇവിടെ വന്നിരിക്കുന്നത് പൂജ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെത്ര തവണ വന്നിരുന്നാലും സാറ് ആ ദക്ഷിണ മാത്രം കൊടുത്തുകൊണ്ട് സാറിന് നമുക്ക് സാർ നമ്മുടെ ബാധാദോഷങ്ങളെല്ലാം മാറ്റിത്തരും എന്നതാണ് ഇതിലേറ്റവും വലിയൊരു നമുക്കുള്ള ഒരു ഭാഗ്യമെന്ന് പറയുന്നത്.